തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകുമ്പോ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടുമ്പോ വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കുമ്പോൾ നുറുങ്ങുവെട്ടം ഇറങ്ങിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ മറഞ്ഞിടട്ടെ മനാന്ധകാരം യുഗപ്രസാദത്താൽ നുറുങ്ങുവെട്ടം. പ്രിയമുള്ളവരെ, എപ്പോഴും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈശോ സുവിശേഷത്തിൽ ഒരു തവണ നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ട്, നിങ്ങൾ എന്നിൽ നിന്ന് പഠിക്കുവിൻ. ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകിയാൽ എന്ന് തുടങ്ങി ആ വചനം വന്ന് അവസാനിക്കുന്നത് ഈ വരിയില, നിങ്ങൾ എന്നിൽ നിന്ന് പഠിക്കുവിൻ. തിരുഹൃദയത്തിൻ്റെ ചിത്രം നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതിൽ ഈശോയുടെ വലതുകരം നമ്മളെ അനുഗ്രഹിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എന്നാൽ ഈശോയുടെ ഇടതുകരത്തിലേക്ക് നമ്മൾ ശ്രദ്ധിക്കണം. അതിൻ്റെ ചൂണ്ടുവിരൽ ഈശോയുടെ ഹൃദയത്തിലേക്ക് ഇങ്ങനെ തൊടുത്തു വച്ചിരിക്കുകയാണ്. ആ ചിത്രം കാണുമ്പോൾ എനിക്കെപ്പോഴും ഓർമ്മ വരുന്നത് ഈശോയുടെ ഈ വചനമാണ്, എന്നിൽ നിന്ന് പഠിക്കുവിൻ, അല്ലെങ്കിൽ ഇവിടേക്ക് നോക്കുവിൻ എന്ന് ഈശോ നമ്മളോട് പറയുന്നതായിട്ട് തോന്നും. എന്താണ് അവിടെ നിന്ന് നമ്മൾ പഠിക്കേണ്ടത്? ഉരുകുന്ന ഹൃദയം. സുവിശേഷത്തിൽ ഈശോയുടെ ഒരു സ്വഭാവമാണത്. അവിടുന്ന് മനസ്സലിഞ്ഞാണ് മനുഷ്യരെ സൗഖ്യപ്പെടുത്തിയത്, മനസ്സലിഞ്ഞാണ് അവരുടെ ജീവിതത്തിൽ ഇടപെട്ടത്. അങ്ങനെ മനസ്സലിഞ്ഞും ഹൃദയമുരുകിയും നിൽക്കുന്ന ഒരു ദൈവമാണ് ക്രിസ്തു എന്ന് പറയുന്നത്. കരുണയെപ്പോലും നമുക്ക് വ്യാഖ്യാനിക്കാനാകുന്നത് ഈ മനസ്സലിവിൽ നിന്ന്. എന്തുകൊണ്ട് ഈശോയുടെ ഹൃദയം ശരീരത്തിന് പുറത്ത് വരച്ചു ചേർത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ. ഉള്ളിലിരിക്കുന്ന ഹൃദയമല്ല കരുണയെന്ന് പറയുന്നത്. പകരം ഉള്ളിലിരിക്കുന്ന ഹൃദയം ഉരുകി പുറത്തു വരുന്ന അവസ്ഥയാണ് കരുണ. അവൻ ഹൃദയമലിഞ്ഞ് സൗഖ്യപ്പെടുത്തി, ഹൃദയം അലിഞ്ഞ് സംസാരിച്ചു, ഹൃദയമലിഞ്ഞ് മനുഷ്യരുടെ ജീവിതത്തിൽ ഇടപെട്ടു എന്ന് പറയുന്നതിൻ്റെ അർത്ഥവത. അതുകൊണ്ട് കൂടെ കൂടെ ഈ ഉരുകുന്ന ഹൃദയത്തിലേക്ക് നോക്കി നമുക്ക് പഠിക്കാം. നിങ്ങൾ എന്നിൽ നിന്ന് പഠിക്കുവിൻ. കഠിനമായ ഹൃദയമല്ല ഈ ലോകത്തിന് ആവശ്യം. കാഠിന്യമുള്ള ഹൃദയങ്ങൾ ഈ ലോകത്തിൽ കലഹവും യുദ്ധവും നാശവുമേ സൃഷ്ടിച്ചിട്ടുള്ളൂ. എന്നാൽ ഉരുകുന്ന ഹൃദയമാണ് ഈ ലോകത്തിനുള്ള ഔഷധം. ഈ ലോകം അനുഭവിക്കുന്ന എല്ലാത്തരം വേദനകൾക്കും മുറിവുകൾക്കുമുള്ള ഒരേ ഒരു ഔഷധം ഈശോയുടെ ഉരുകുന്ന ഹൃദയത്തിലേക്ക്. അവിടെ നോക്കി നമുക്ക് പഠിക്കാം. നുറുങ്ങുവെട്ടം.